മിണ്ടാപ്രാണികളോട് ഫാം ഉടമ ക്രൂരത ചെയ്യുന്നതായി ആരോപണം. കാരശ്ശേരി പഞ്ചായത്ത് കൂത്തുപറമ്പിലെ ഫാം ഉടമയാണ് പശുഫാമിൽ അസുഖം ബാധിച്ച പശുവിനെ യാതൊരു ചികിത്സയും നൽകാതെ ക്രൂരത കാട്ടുന്നതായി ആരോപണം ഉയർന്നിട്ടുള്ളത്. ഫാമിലെ പശുക്കൾക്ക് ഭക്ഷണം പോലും നൽകാറില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഫാമിനെതിരെ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടി ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട്. നേരത്തെയും ഈ ഫാമിനെതിരെ നിരവധി പരാതികൾ നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. ചത്ത പശുവിനെ മറവ് ചെയ്യാതെ ചാണകക്കുഴിയിലേക്ക് തള്ളിയ സംഭവം വരെ ഫാം ഉടമയായ നൂറുദ്ദീന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു 1.5 വർഷമായിട്ട് ഈ പശു ഫാം അനധികൃതമായിട്ട് ഇവിടെ തുടങ്ങിയിട്ട്, അനധികൃതം എന്ന് പറഞ്ഞാൽ ഒരു വൃത്തിയും വെടിപ്പും ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഈ പശു ഫാം ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നത്. നൂറുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ 2-3 പ്രാവശ്യമായി ഇപ്പം പശുക്കിടാങ്ങളും ഇപ്പം കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ 4-5 പശുക്കൾ ഇതേപോലെ ചത്തിട്ട് മറവ് ചെയ്യുന്നില്ല. അതേപോലെ അസുഖമുള്ള പശുക്കളെ ശുശ്രൂഷിക്കുന്നുമില്ല. ഇവിടെ ഡോക്ടർ വരുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇദ്ദേഹം അവകാശപ്പെടുക അല്ലാതെ ഇതുവരെ ഇതിനൊരു പരിഹാരവും കണ്ടിട്ടില്ല. തുടർന്ന് മുക്കം പോലീസ് സ്ഥലത്തെത്തി ഫാം ഉടമയെ ബന്ധപ്പെട്ടതോടെയാണ് ഫാം ഉടമ പശുവിനെ മറവ് ചെയ്യാൻ തയ്യാറായത്. പഞ്ചായത്ത് ലൈസൻസോ മറ്റു രേഖകളോ ഇല്ലാതെയാണ് നൂറുദ്ദീൻ അനധികൃത ഫാം നടത്തുന്നതെന്നാണ് പറയുന്നത്. ഇത് നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പരിസരവാസികൾ ആരോപിക്കുന്നു. ജില്ലാ കളക്ടർക്കും അതുപോലെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇതുവരെ അവർ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അസുഖം ബാധിച്ച പശുക്കളെ വൃത്തിഹീനമായ സ്ഥലത്ത് പാർപ്പിക്കുന്നതാണ് ഇത്തരത്തിൽ പശുക്കൾ ചത്തൊടുങ്ങാനും രോഗം വരാനും കാരണമെന്നാണ് നാട്ടുകാരുടെ പക്ഷം. ഇത്തരത്തിൽ നിരവധി തവണ ചത്ത പശുക്കളെ മറവ് ചെയ്യാത്തത് മൂലമുള്ള അസഹ്യമായ ദുർഗന്ധം മൂലം അയൽവാസികൾക്ക് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. സ്വലെ ന്യൂസ്, കോഴിക്കോട്.